നമസ്കാരം, ഏവർക്കും കോസ്മോട്ടോൺ കണ്ടക്ടേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ തന്നെ വൺ ഓഫ് ദി ലീഡിംഗ് ഓട്ടോ ഇലക്ട്രിക്കൽ കമ്പനിയാണ് കോസ്മോട്ടോൺ. 1992 സ്റ്റാർട്ട് ചെയ്ത് ഇന്ന് കേരളത്തിലെ തന്നെ വൺ ഓഫ് ദി ട്രസ്റ്റഡ് ബ്രാൻഡായി വളർന്നിരിക്കുന്നു കോസ്മോട്ടോൺ. വയേഴ്സ്, കേബിൾസ്, ഓട്ടോ ഇലക്ട്രിക്കൽ പാർട്സ്, അതർ ഇലക്ട്രോണിക് ഡിവൈസസ് ആൻഡ് വയറിംഗ് ഹാർനസസ്, ഇൻസുലേഷൻ ടൈപ്പ് എന്നിങ്ങനെ ഒട്ടനവധി പ്രോഡക്റ്റുകളാണ് കോസ്മോട്ടോണിൻ്റെ ബ്രാൻഡിൽ ഇന്ന് കേരളത്തിലെ മാർക്കറ്റിലുള്ളത്. ഇവയെ ഓരോന്നും നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് കോസ്മോട്ടോൺ ബാറ്ററി ചാർജറാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, വണ്ടികളുടെ അതുപോലെ ജനറേറ്ററിൻ്റെ അതുപോലെ ഇൻവേർട്ടർ ഇവയുടെയൊക്കെ ബാറ്ററി ഡ്രെയിനായി പോയി കഴിയുമ്പോൾ അവ വീണ്ടും റീചാർജ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ബാറ്ററി ചാർജറുകൾ ഉപയോഗിക്കുന്നത്. അതിനുള്ള ഒരു ബെസ്റ്റ് സ്യൂട്ടഡ് ഡിവൈസാണ് കോസ്മോട്ടോൺ ബാറ്ററി ചാർജർ. നമുക്കറിയാം, മാർക്കറ്റുകളിൽ ഒട്ടനവധി ബാറ്ററി ചാർജറുകൾ അവൈലബിൾ ആണ്. SMS ബാറ്ററി ചാർജർ, ട്രാൻസ്ഫോമർ ബാറ്ററി ചാർജർ എന്നിങ്ങനെ പല പല ബാറ്ററി ചാർജറുകൾ അവൈലബിൾ ആണ്. ഒരു ബാറ്ററി ചാർജ് ചെയ്യുന്നതിൻ്റെ ക്വാളിറ്റി, അതുപോലെ ചാർജ് ചെയ്യുന്ന സ്പീഡ്, ബാറ്ററിയുടെ ലൈഫ്, ഇതെല്ലാം ഈ ബാറ്ററിയുടെ ചാർജിങ്ങിനെ അപേക്ഷിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ പുതിയൊരു പ്രൊഡക്റ്റായ കോസ്മോട്ടോൺ ബാറ്ററി ചാർജറാണ് നമ്മളിവിടെ അവതരിപ്പിക്കുന്നത്. നമുക്ക് 2 ടൈപ്പ് വേരിയൻറ്റുകളാണുള്ളത്. 5 ആംപിയർ, 10 ആംപിയർ എന്നിങ്ങനെ 2 വേരിയൻറ്റുകളാണുള്ളത്. ഇതാണ് നമ്മുടെ 10 ആംപിയർ ബാറ്ററി ചാർജർ. ഇത് നമ്മുടെ 5 ആംപിയർ ബാറ്ററി ചാർജർ. ഇത് മാക്സിമം 5 ആംപിയർ വരെ ചാർജ് ചെയ്യുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുക്കും. ഇത് മാക്സിമം 10 ആംസ് വരെ ചാർജ് ചെയ്യും. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി ഫാസ്റ്റ് ചാർജിങ് ആണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ കുറച്ച് സ്മോൾ ആപ്ലിക്കേഷൻസിന്, അതായത് 2 വീലർ അതുപോലെ ചെറിയ ബാറ്ററികൾക്കൊക്കെ കൂടുതൽ സ്യൂട്ടബിളും അഫോർഡബിളുമായ ബാറ്ററി ചാർജർ ഇതാണ്. ഇത് കുറച്ചും കൂടി ഹെവി ആപ്ലിക്കേഷൻസിന്, അതായത് ഒരു 50 Hന് മുകളിൽ ഒരു 180 H വരെ, ഈ 2 ചാർജറുകളും 180 H വരെ ചാർജ് ചെയ്യും മാക്സിമം. അതുവരെ അങ്ങനെ ഹെവി ആപ്ലിക്കേഷൻസിന് യൂസ് ചെയ്യുന്നതാണ് ഈ രണ്ടാമത്തെ 10 ആംസിൻ്റെ ബാറ്ററി ചാർജർ. നമ്മളിതിൽ യൂണിവേഴ്സലായി ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള 3 സ്റ്റേജ് ചാർജിങ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് ഫസ്റ്റ് ഒരു ബാറ്ററിയിൽ തീരെ വോൾട്ടേജ് തീരെ ചാർജ് ഇല്ലാത്ത സമയത്ത് ഇത് ബൂസ്റ്റ് ചാർജിങ്ങിലും, അത് കഴിഞ്ഞതിന് ശേഷം കോൺസ്റ്റൻറ്റ് ചാർജിങ്ങിലും, അതിനുശേഷം ഫുള്ളായി കഴിയുമ്പോൾ ടിക്കിൾ ചാർജിങ്ങിലേക്ക് മാറുന്നു. ഈ ടിക്കിൾ ചാർജിങ്ങിലായിട്ട് അവസാനം അത് 1.2 ഗ്രാവിറ്റിയിൽ ബാറ്ററി ഫുൾ ചാർജായി നിർത്തുന്നു. അങ്ങനെ ഒരു യൂണിവേഴ്സലി ആക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ചാർജിങ് മോഡാണ് നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാറ്ററിയുടെ ലൈഫിന് അത് വളരെയധികം ഗുണം ചെയ്യും. നമ്മൾ ആദ്യമായി പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ 10 ആംപിയർ ബാറ്ററി ചാർജറാണ്. ഇതാണ് നമ്മുടെ 10 ആംപിയർ ബാറ്ററി ചാർജർ. ബാറ്ററി ചാർജറിൻ്റെ കൂടെ 2 ക്ലിപ്പ് അവൈലബിൾ ആണ്. അതുപോലെ ഒരു വാറണ്ടി കാർഡ്. ഇതാണ് നമ്മുടെ വാറണ്ടി കാർഡ്. 1 ഇയർ വാറണ്ടി ഉണ്ട്. അതുപോലെ ഇതാണ് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാനുള്ള ക്ലിപ്പ്. ഇവിടെ 2 ടെർമിനൽ കൊടുത്തിട്ടുണ്ട്, പോസിറ്റീവ് നെഗറ്റീവ്. ഈ ടെർമിനലുകളിൽ നിന്ന് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യാനുള്ള ക്ലിപ്പാണിത്. സ്വല്പം ഹെവിയാണ്. 6² mm വയറിൽ 1.25 മീറ്റർ ലെങ്ത് ഉണ്ട്. നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് ഒട്ടനവധി ബാറ്ററി ചാർജറുകൾ ലഭ്യമാണ്. SMS ബാറ്ററി ചാർജർ, അതുപോലെ വളരെ വില കുറഞ്ഞ ലോ കോസ്റ്റ് ബാറ്ററി ചാർജറുകൾ എല്ലാം അവൈലബിൾ ആണ്. പക്ഷേ നമ്മുടെ ഒരു ബാറ്ററിയുടെ ലൈഫ്, അതുപോലെ ചാർജിങ് ടൈം, ഇതെല്ലാം ഒരു നല്ല ബാറ്ററി ചാർജറിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നമ്മുടെ ബാറ്ററി ചാർജറിൻ്റെ യൂണീക്ക് ഫീച്ചേഴ്സ് എന്ന് പറയുന്നത് ഇത് വളരെ കോമ്പാക്റ്റ് ആണ്. നമുക്ക് പിടിച്ചുകൊണ്ട് എവിടെയും നടക്കാം. അതുകൊണ്ട് തന്നെ വളരെ കോമ്പാക്റ്റ് ആണ് ഐറ്റം. അതുപോലെ ഇതിൽ കോപ്പർ ട്രാൻസ്ഫോമറാണ് ഉപയോഗിക്കുന്നത്. പിന്നെ മൈക്രോ കൺട്രോളർ ടെക്നോളജിയാണ്. കോപ്പർ ട്രാൻസ്ഫോമർ ആയതുകൊണ്ട് തന്നെ വളരെയധികം പവർ കൺസ്യൂം ചെയ്യില്ല. തീരെ ലോ പവറേ കൺസ്യൂം ചെയ്യുകയുള്ളൂ. ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള പല ചാർജറുകളും അലൂമിനിയം ട്രാൻസ്ഫോമറാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ അവയിലൊക്കെ വളരെയധികം പവർ കൺസ്യൂം ചെയ്യും. നമുക്കറിയാം, ബാറ്ററി ചാർജ് ചെയ്യുമ്പോൾ ഒത്തിരി പവർ എടുക്കുന്നതാണ്. അപ്പോൾ അതിലും കൂടുതൽ പവർ കൺസ്യൂം ചെയ്യുമ്പോൾ അത് ഒരു കസ്റ്റമറിന് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഇത് നമ്മൾ പ്യുവർ ഫുൾ കോപ്പർ ട്രാൻസ്ഫോമറാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ PCB മൈക്രോ കൺട്രോളർ ബേസ്ഡ് PCB ആണ്. അപ്പോൾ ഇതാണ് നമ്മുടെ 10 ആംപിയർ ബാറ്ററി ചാർജർ. ബാറ്ററി ചാർജറിൻ്റെ ഫ്രണ്ട് പാനൽ നമുക്ക് പരിചയപ്പെടാം. ഇതൊരു പവർ ബട്ടൺ, അതായത് നമ്മുടെ ചാർജർ ഓൺ ചെയ്യാനുള്ള ബട്ടണാണിത്. അതുപോലെ 2 ടെർമിനൽ, പോസിറ്റീവ് നെഗറ്റീവ് 2 ടെർമിനലാണുള്ളത്. ഈ ടെർമിനലിലാണ് നമ്മൾ ഈ കണക്ടർ കണക്ട് ചെയ്യുന്നത്. എന്നിട്ട് നേരെ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ
LED ഇൻഡിക്കേഷൻ ഉണ്ട് ഇവിടെ. AC ഓൺ, ബാറ്ററി, അതുപോലെ LED ബാറ്ററി ചാർജിങ് പെർസെൻറ്റേജ്. ഈ AC ഓൺ നമ്മൾ പവർ ഓൺ ചെയ്യുമ്പോൾ തെളിയുന്നതാണ്. ഇതൊരു യെല്ലോ ഇൻഡിക്കേഷൻ ആണ്. അതിനുശേഷം ഇവിടെ ഒരു റെഡ് ഇൻഡിക്കേഷൻ ഉണ്ട്, ബാറ്ററി എന്ന് ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ബാറ്ററി പ്രോപ്പറായി കണക്ട് ചെയ്യുമ്പോഴാണ് ഈ LED തെളിയുന്നത്. നമ്മൾ ബാറ്ററി റിവേഴ്സിലോ അതുപോലെ ബാറ്ററിയിൽ ഒട്ടും ചാർജില്ല, ഡെഡ് ബാറ്ററി ഒക്കെ ആണെങ്കിൽ ഇത് തെളിയില്ല, അപ്പോൾ ബാറ്ററി എടുക്കുകയില്ല. അതുപോലെ തന്നെ ഈ ബാറ്ററി ചാർജർ വർക്ക് ചെയ്യാൻ മിനിമം ഒരു 5 വോൾട്ട് ഉണ്ടായിരിക്കണം. അത് നമ്മുടെ ഒരു സേഫ്റ്റിയുടെ ഭാഗമായിട്ട് ഇട്ടിരിക്കുന്നതാണ്. മിനിമം ബാറ്ററിയിൽ 5 വോൾട്ട് ഉണ്ടെങ്കിലേ ഈ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ബാറ്ററി പ്രോപ്പറായി കണക്ട് ചെയ്യുമ്പോൾ ഈ LED റെഡ് തെളിയുന്നതാണ്. അതിനുശേഷം മുകളിൽ കൊടുത്തിരിക്കുന്നതെല്ലാം ബാറ്ററി ചാർജ് ഇൻഡിക്കേഷൻ ആണ്. ബാറ്ററിയിലുള്ള ചാർജ് ആവുന്നതനുസരിച്ച് അതിങ്ങനെ മുകളിലോട്ട് കയറിക്കൊണ്ടിരിക്കും. അടുത്തതായി നമുക്ക് ഇതിന്റെ ബാക്ക് പാനൽ പരിചയപ്പെടാം. ബാക്കിൽ ഒരു ഫ്യൂസ് ഹോൾഡർ, പവർ കോഡ്, അതുപോലെ ഒരു എക്സോസ്റ്റ് ഫാൻ. നമുക്കറിയാം ഇതൊരു ഹെവി ചാർജറാണ്, അതുകൊണ്ട് തന്നെ ഇത് വളരെ പെട്ടെന്ന് ചൂടാവും. അപ്പോൾ ഈ ചൂട് വലിച്ചു കളയാനാണ് ഒരു 3 ഇഞ്ചിന്റെ എക്സോസ്റ്റ് ഫാൻ ഇതിൽ വെച്ചിരിക്കുന്നത്. അതുപോലെ ഫ്യൂസ് ഹോൾഡർ, ഇതിൽ 2 ആംപിയർ ഫ്യൂസ് ആയിരിക്കും ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മുടെ 10 ആംപിയർ ബാറ്ററി ചാർജറിന്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ബാറ്ററി കണക്ടർ. ഇത് 1.25 മീറ്റർ ലെങ്ത് ഉണ്ട്. പോസിറ്റീവും നെഗറ്റീവും കണക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ടെർമിനലിൽ പോസിറ്റീവും നെഗറ്റീവും കണക്ട് ചെയ്തു. ഇത് അത്യാവശ്യം ടൈറ്റ് ആയിരിക്കണം, കാരണം ലൂസ് ആയി കഴിഞ്ഞാൽ സ്പാർക്കിംഗ് ഉണ്ടാവും. അപ്പോൾ ഇതാണ് നമ്മുടെ പോസിറ്റീവും നെഗറ്റീവും ടെർമിനൽ. ഇനി നമുക്ക് പവർ ഓൺ ചെയ്യാം. ഇപ്പോൾ പവർ ഓൺ ആയിട്ടുണ്ട്. അതാണ് ഇവിടെ യെല്ലോ ഇൻഡിക്കേഷൻ വന്നിരിക്കുന്നത്. മെയിൻ സോൺ എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഇതിന്റെ ഔട്ട്പുട്ടിൽ ശരിക്കും വോൾട്ടേജ് ഇല്ല, ഇതിന്റെ ഔട്ട്പുട്ടിൽ സപ്ലൈ ഇല്ല. കാരണം ഇതിന്റെ ഔട്ട്പുട്ടിൽ സപ്ലൈ വന്നാൽ നമുക്ക് ഏതെങ്കിലും കാരണവശാൽ ഇത് വർക്കിംഗ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഷോർട്ട് ആയി കഴിഞ്ഞാൽ ഇത് സ്പാർക്കിങ്ങോ തീപിടുത്തമോ ഒക്കെ ഉണ്ടാകും. അതാണ് നമ്മുടെ ഒരു ഫീച്ചേഴ്സ് ആയിട്ട് മെയിൻ ഫീച്ചറായിട്ട് നമ്മൾ ഇട്ടിരിക്കുന്നത്. കാരണം നമ്മുടെ ഒരു എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. കാരണം എപ്പോഴും നമ്മൾ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു ഫീച്ചേഴ്സ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഇത് ബാറ്ററിയിൽ കണക്ട് ചെയ്യാൻ പോവുകയാണ്. ഇത് ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലാണ്, ഇത് നെഗറ്റീവ് ടെർമിനൽ. പോസിറ്റീവിലും നെഗറ്റീവിലും കണക്ട് ചെയ്തിരിക്കുന്നു. ഇപ്പോൾ കണ്ടോ, ഇവിടെ ഒരു റെഡ് LED തെളിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ബാറ്ററിയുടെ കണക്ഷൻ പ്രോപ്പർ ആണെന്ന് കാണിക്കുന്നതാണ് ഈ റെഡ് LED. ഇനി നമ്മൾ ഇതിന്റെ പവർ ബട്ടൺ ഓൺ ചെയ്താൽ ചാർജിങ് ആരംഭിക്കും. കണ്ടോ, നിങ്ങൾക്ക് കാണാം ചാർജിങ് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏകദേശം 40% ചാർജ് ഈ ബാറ്ററിയിലുണ്ട്. അതാണ് 40യുടെ LED വരെ തെളിഞ്ഞിരിക്കുന്നത്. ബാക്കി ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പുറകിൽ എക്സോസ്റ്റ് ഫാൻ ഓൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിന്റെ ആംബിയർ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ക്ലാം മീറ്റർ കണ്ടോ, ഇപ്പോൾ കാണാം 8.4 8.5 ആംബിയർ വെച്ചാണ് കയറുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കാം ഇതെന്താണ് 10 ആംസിൻ്റെ ചാർജറിൽ 8.4 വെച്ച് കയറുന്നതെന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിവിടെ കണക്ട് ചെയ്തിരിക്കുന്നത് 45 AHൻ്റെ ബാറ്ററിയാണ്. 45 AHൻ്റെ ബാറ്ററിയിൽ നമുക്കൊരു പരിധി കൂടുതൽ ആംബിയർ കൊടുക്കാൻ പറ്റില്ല. ഈ ബാറ്ററിക്ക് ആവശ്യമുള്ള ആംബിയറാണ് ചാർജറിൽ നിന്ന് എടുക്കുന്നത്. ഇപ്പോൾ ബാറ്ററിക്ക് 8.2 വെച്ചാണ് ആംബിയർ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞിട്ട് അത് കുറഞ്ഞ് 0-യിലാവും. നമ്മൾ ഇപ്പോൾ ഒരു 100 AHന് മുകളിലേക്കോ ഉള്ള ബാറ്ററിയാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ അതൊരു 10 ആംസ് വെച്ച് ചാർജ് ചെയ്യും. അതുപോലെ തന്നെ ചെറിയ ബാറ്ററിയാണ് കണക്ട് ചെയ്യുന്നതെങ്കിൽ അതനുസരിച്ച് കുറച്ച് ചാർജ് ചെയ്യും. ഇനി നമുക്ക് ഇതിന്റെ മറ്റൊരു ഫീച്ചേഴ്സ് കാട്ടിത്തരാം. ഇപ്പോൾ ഇത് ടെർമിനലിൽ നിന്ന് ഡിസ്കണക്ട് ചെയ്തിരിക്കുന്നു. അപ്പോൾ ആ റെഡ് LED പോയി. നമുക്കിത് കൂട്ടിമുട്ടിച്ചാലും ഒന്നും സ്പാർക്കിംഗ് ഒന്നുമില്ല. നമ്മുടെ നോർമൽ മാർക്കറ്റിൽ ലഭിക്കുന്ന ചീപ്പ് ചാർജറുകൾ ഇതുപോലെ കൂട്ടിമുട്ടിക്കുമ്പോൾ സ്പാർക്കിംഗ് ഉണ്ടാവും. അത് നമുക്ക് വളരെയധികം അപകടമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഫീച്ചർ ഇട്ടിരിക്കുന്നത്. നമുക്കിത് റിവേഴ്സ് കണക്ട് ചെയ്ത് നോക്കാം. പോസിറ്റീവിൽ നെഗറ്റീവുമായിട്ട് റിവേഴ്സ് കണക്ട് ചെയ്ത് നോക്കാം. നോക്കൂ, ഇവിടെ റെഡ് LED തെളിഞ്ഞില്ല, വർക്കിംഗ് അല്ല. നമുക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. അതാണ് നമ്മുടെ മറ്റൊരു ഫീച്ചർ. നമ്മൾ കെയർലെസ് ആയി എങ്ങനെ റിവേഴ്സ് കണക്ട് ചെയ്താലും അതുപോലെ അറിയില്ലാത്തവരാരും തിരിച്ച് കണക്ട് ചെയ്താലും ഇതിന് യാതൊരു കുഴപ്പവും സംഭവിക്കുന്നതല്ല. ബാറ്ററി ചാർജ് കയറുന്നതല്ല. റിവേഴ്സ് കണക്ട് ചെയ്താൽ അത് പ്രോപ്പറായി കണക്ട് ചെയ്താൽ മാത്രമേ ചാർജ് കയറുകയുള്ളൂ.
അടുത്തതായി നമുക്കിത് കുറച്ചും കൂടി ചെറിയൊരു ബാറ്ററി കണക്ട് ചെയ്ത് നോക്കാം. ഇതൊരു 7H ബാറ്ററിയാണ്. നമ്മുടെ UPS-ലൊക്കെ ഉപയോഗിക്കുന്ന ബാറ്ററിയാണ്, കമ്പ്യൂട്ടർ UPS-ലൊക്കെ ഉപയോഗിക്കുന്നത്. ഈ ബാറ്ററി കണക്ട് ചെയ്ത് നോക്കാം. ഇത് ഓൾമോസ്റ്റ് ഫുള്ളാണ്. ഇതിങ്ങനെ കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ രണ്ട് ടെർമിനൽ തമ്മിൽ ഷോർട്ട് ആവാതെ നോക്കണം. കാരണം അത് ബാറ്ററി ഷോർട്ട് ആകുന്ന പോലെ ആയിരിക്കും. അന്നേരം സ്പാർക്കിങ്ങും തീപിടുത്തവും ഒക്കെ ഉണ്ടാവും. അതുകൊണ്ട് ഈ ടെർമിനലുകൾ തമ്മിൽ ഷോർട്ട് ആവാതെ നോക്കണം. കണ്ടില്ല, ഈ ബാറ്ററി നമ്മൾ കണക്ട് ചെയ്തപ്പോഴേക്കും ഫുള്ളാണ് കാണിക്കുന്നത്. 100% LED കത്തി നിൽക്കുകയാണ്. അതായത് ഈ ബാറ്ററി ഓൾമോസ്റ്റ് ഫുള്ളാണ്. അടുത്തതായി നമുക്ക് 5 ആമ്പിയർ നമ്മുടെ 5 ആമ്പിയർ ചാർജർ പരിചയപ്പെടാം. അടുത്തതായി ഇതാണ് നമ്മുടെ 5 ആമ്പിയർ ബാറ്ററി ചാർജർ. കാണാം, ഫ്രണ്ടിൽ 2 LED ആണ് ഉള്ളത്. ഇതൊരെണ്ണം LED, അതുപോലെ ഇത് ചാർജിങ് LED. ഇതാണ് പവർ ബട്ടൺ. ഇതിപ്പോൾ മെയിൻ സപ്ലൈ ഓൺ ആക്കിയിരിക്കുകയാണ്. ഈ സ്വിച്ച് ഓൺ ചെയ്താൽ മാത്രമാണ് ഇവിടെ പവർ വരികയുള്ളൂ. അപ്പോൾ നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ചാർജിങ് നടക്കുന്നതിൻ്റെയാണ് ഈ ഗ്രീൻ LED ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു 90% ആകുമ്പോൾ ഈ ഗ്രീൻ LED ബ്ലിങ്ക് ചെയ്യുന്നത് സ്ലോ ആകും. അപ്പോൾ നമുക്ക് തീരുമാനിക്കാം ഏകദേശം ബാറ്ററി ഫുള്ളായി എന്ന്. പിന്നീട് ഈ ഗ്രീൻ LED പൂർണ്ണമായും കത്തി നിൽക്കുമ്പോഴാണ് ബാറ്ററി കറക്റ്റായിട്ട് ഫുള്ളാകുന്നത്. അത് വലിയ ബാറ്ററികളിൽ കണക്ട് ചെയ്യുമ്പോൾ ചിലപ്പോൾ പൂർണ്ണമായും കത്തി നിൽക്കണമെന്നില്ല. കാരണം ചെറിയ ചെറിയ ബാറ്ററിക്ക് വേണ്ടിയാണ് ഇത് കൂടുതൽ സ്യൂട്ടബിൾ. കാരണം ചെറിയ ബാറ്ററി ആയിരിക്കുമ്പോഴാണ് പൂർണ്ണമായും കത്തി നിൽക്കുന്നത്. പിന്നെ ബാറ്ററി കുറച്ച് വീക്കാണ്, അതുപോലെ കുറച്ച് പഴയ ബാറ്ററി ആണെങ്കിൽ ഈ LED പൂർണ്ണമായും കത്തി നിൽക്കണമെന്നില്ല. ഇതിന്റെ ആംപിയർ ചെക്ക് ചെയ്യാം. 4.65 വോൾട്ട് 5 ആമ്പിയർ ചാർജ് ചെയ്യുന്നുണ്ട്. ഇത് കുറഞ്ഞ് 0 ആകുമ്പോൾ ബാറ്ററി ഫുൾ ആകുന്നതാണ്. ഇനി നമുക്കിതൊരു ചെറിയ ബാറ്ററി കണക്ട് ചെയ്യാം. ഇത്തരത്തിൽ 7H പോലുള്ള ചെറിയ ബാറ്ററികൾക്ക് നമുക്ക് 10 ആമ്പിയറിനേക്കാളും കൂടുതൽ 5 ആമ്പിയർ ചാർജറാണ് കൂടുതൽ യൂസ്ഫുൾ. ചെറിയ 2 വീലറുകൾക്ക് അതുപോലെ ഇതുപോലെ ചെറിയ ബാറ്ററികൾക്ക് ഇതാണ് യൂസ്ഫുൾ. ഉണ്ടോ, ചാർജിങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആ ബ്ലിങ്കിങ് സ്ലോ ആയിട്ടുണ്ട്, അതായത് ഓൾമോസ്റ്റ് ഇത് ഫുള്ളാണ്. ഇതിലും മറ്റേ ചാർജറിലെ സെയിം ഫീച്ചർ ഉണ്ട്. റിവേഴ്സ് കണക്ട് ചെയ്താൽ ഇത് ചാർജ് ആകുന്നതല്ല. അതുപോലെ തന്നെ ഷോർട്ട് സർക്യൂട്ട് പ്രൊട്ടക്ഷൻ ഒക്കെ ഉണ്ട്. ഇത് ലോഡ് ഔട്ട്പുട്ട് ഷോർട്ട് ആയാലും ഇതിന് യാതൊരു കംപ്ലൈന്റും ഇല്ല. ആ 10 ആമ്പിയർ ചാർജറിന്റെ സെയിം ഫീച്ചേഴ്സ് ഇതിലും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ 5 ആമ്പിയർ ചാർജർ കൂടുതലും നമ്മൾ പറഞ്ഞു 2 വീലേഴ്സിനും അതുപോലെ തന്നെ ചെറിയ പെട്രോൾ കാറുകൾക്ക്, അതായത് ഒരു 50H താഴെയുള്ള ബാറ്ററി ഉള്ള കാറുകൾക്കാണ് കൂടുതൽ സ്യൂട്ടബിൾ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇത് ജനറേറ്ററുകൾക്ക് ബാക്കപ്പ് കൊടുക്കുന്ന ബാറ്ററി ചാർജ് ചെയ്യാൻ ഇതൊരു പെർഫെക്റ്റ് ബാറ്ററി ചാർജറാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് സപ്ലൈ ഡിസ്കണക്ട് ചെയ്യാതെ എന്തോരം നേരം വേണമെങ്കിലും കണക്ട് ചെയ്തിടാം. അപ്പോൾ ഇതിൽ ബാറ്ററി ഫുള്ളായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആയിക്കോളും. അപ്പോൾ നമുക്ക് ഫുൾ ടൈം ഇത് കണക്ട് ചെയ്തിടാം. അതുകൊണ്ട് തന്നെ ജനറേറ്ററിന് ഏറ്റവും സ്യൂട്ടബിൾ ആയ ഒരു ഓപ്ഷനാണിത്. അപ്പോൾ നമ്മുടെ കൂടുതൽ ഡീറ്റെയിൽസിനും സെയിൽസിനുമായിട്ട് നിങ്ങൾക്ക് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസം കാണാം. ബൈ.